നമസ്കാരം. കവർ ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ നേവിയുടെ അപേക്ഷകൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും എല്ലാവരും അപേക്ഷിക്കുക. പിന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികൾ 20% റിസർവേഷനാണ് അവർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു ഓഫീസർ ലെവലിലല്ലാത്ത ഒരു റാങ്കിലേക്ക്, സെയിലർ ലെവലിലെ റാങ്കിലേക്ക് പെൺകുട്ടികളുടെ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. എല്ലാവരും അപേക്ഷിക്കുക. അപ്പോൾ അതിന് കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് ഡോക്യുമെൻസിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാനാണ് മെയിനായിട്ട് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ അപേക്ഷിക്കും, അപ്പോൾ എങ്ങനെ അപേക്ഷിക്കും എന്നുള്ള വീഡിയോ കൃത്യമായിട്ട് നമ്മൾ മറ്റൊന്നും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്, അത് കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആവശ്യകമായി വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാനാണ് ഈ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ആധാർ കാർഡ് നമ്മളടുത്ത് വേണം. ആധാർ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുത്താലേ നമുക്കതിൽ അപേക്ഷ ചെയ്ത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്ക് അടുത്തൊരു ഡോക്യുമെൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ പത്തിര സർട്ടിഫിക്കറ്റ്. അത് നിർബന്ധമാണ്. പത്തിര സർട്ടിഫിക്കറ്റ് PDF ഫോമിൽ നമ്മൾക്ക് നിർബന്ധമായിട്ട് വേണം. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള കഫേകളിലോ അക്ഷയയിലോ പോവുക. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സ്കാൻ ചെയ്ത് തരും, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് സ്കാൻ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ താല്പര്യം പോലെ. അപ്പോൾ അതിൻ്റെ ഒരു ഒറിജിനൽ PDF സ്കാൻ ചെയ്ത കോപ്പി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ അത് കൂടാതെ 10 മാർക്ക് നിങ്ങൾക്ക് അടുത്ത് വേണം നിങ്ങളുടെ. അത് നിങ്ങൾ എൻറ്റർ ചെയ്യണം. മാർക്ക് എൻറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ പിന്നെന്താ വരുന്നത്, ഒരു സിഗ്നേച്ചറിൻ്റെ ഒരു സ്കാൻഡ് കോപ്പി വേണം. അപ്പോൾ ഇത് രണ്ടും അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലൊരു കൃത്യമായിട്ടുള്ളൊരു ഡൈമെൻഷൻ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് അത് സെറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കഫേകളിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നെറ്റിലൊക്കെ ടൂൾസ് ഒരുപാട് അവൈലബിൾ ആണ്, അത് ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ നമുക്കൊരു ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുക. അതായത് നമ്മൾ ഈ ഒരു നാട്ടുകാരനാണ് എന്ന് നമ്മൾ ഉള്ളൊരു തെളിവാണത്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് റിസർവേഷനും കാര്യങ്ങളും കിട്ടാനല്ല. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റേറ്റിനും 3% സീറ്റുകൾ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സ്റ്റേറ്റിൽ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ അത്രത്തോളം റിസർവേഷൻ നിങ്ങൾക്ക് അതിൽ കിട്ടും. അങ്ങനെയുള്ളൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ നേരത്തെ എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് തിരക്കാണ്, നമ്മളുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സർട്ടിഫിക്കറ്റ് എടുക്കുക. ഇതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ആ എടുക്കുന്നതിന് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇത് പല രീതിയിൽ എടുക്കാം നമുക്ക്. ഒന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് എടുക്കാം. ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോവാം. അപ്പോൾ സ്വന്തമായിട്ട് എടുക്കുകയാണെങ്കിൽ കേരളം അല്ലെങ്കിൽ EDistrict തുടങ്ങിയ സൈറ്റുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിലൊക്കെ ഒരുപാട് ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല, നിങ്ങൾ നേരെ അക്ഷയ പോവുക. അക്ഷയ വഴി നിങ്ങൾക്കിത് എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ അക്ഷയയിൽ പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇത് അപേക്ഷിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് എന്തൊക്കെയാണ്, അതിന് കുറച്ച് സർട്ടിഫിക്കറ്റ്സ് വേണം നമുക്ക്. നമുക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ID കാർഡ്, ഏതെങ്കിലും ഒരു ID കാർഡ്, ആധാർ കാർഡോ ലൈസൻസോ അല്ലെങ്കിൽ വോട്ടർ ID എന്തെങ്കിലും ഒരെണ്ണം വേണം. പിന്നെ നിങ്ങളുടെ സ്ഥലം തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, അതായത് റേഷൻ കാർഡ് മെയിനായിട്ട്, അല്ലെങ്കിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണം. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ 10 സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഈ കാര്യം നിങ്ങൾക്ക് വേണം. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റും ഇതിൻ്റെതോടൊപ്പം തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നിങ്ങളുടെ മാതാപിതാക്കളും എടുത്തുകാരാണ് എന്നുള്ള തെളിയിക്കേണ്ട ഒരാവശ്യകത വരുന്നുണ്ട്. അപ്പോൾ അതും കൊണ്ട് നിങ്ങൾ അക്ഷയയിൽ ചെല്ലാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഈ പറയുന്ന EDistrict എന്നുള്ള സൈറ്റിലോ MKerala എന്നുള്ള ആപ്പ് വഴിയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. പിന്നുള്ളത് ഓഫ്ലൈൻ ഒരു സംവിധാനം. ഓഫ്ലൈൻ സംവിധാനത്തിൽ രണ്ട് തരത്തിൽ പോവാം. ഒന്നില്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൽ പോവാം, ഓഫീസറെ അടുത്ത് പോയിട്ട് പറയാം കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാണെന്ന് എടുത്ത് പറയാം. കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാണെന്ന് നിങ്ങൾ എടുത്ത് പറയണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അവർ നീക്കിക്കൊള്ളും. വില്ലേജ് ഓഫീസറിൽ നിന്ന് അവർ അപേക്ഷ താലൂക്ക് ഓഫീസിലോട്ട് അയക്കും. അപ്പോൾ തഹസിൽദാറോ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ വില്ലേജ് ഓഫീസിനടുത്ത് പോവുക, അല്ലെങ്കിൽ നേരെ താലൂക്ക് ഓഫീസിൽ പോവുക, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വരുന്ന ഏതെങ്കിലും ഓഫീസിൽ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആവും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി തിരക്കാവും, പിന്നെ ആപ്ലിക്കേഷൻ ചിലപ്പോൾ ജാമാവും. അങ്ങനെയാണ്, സൈറ്റ് ജാമാവാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കുക. 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ്. പിന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു മാതൃക നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ആ അതുപോലുള്ളൊരു സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ സ്ഥലം, ഞാൻ പോസ്റ്റ് ഓഫീസ്, താലൂക്ക്, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ വരാം. അപ്പോൾ ഓക്കെ, താങ്ക് യു.
അപ്പോൾ ശ്രദ്ധിക്കുക, തഹസിൽദാരുടെ അടുത്ത് നിന്ന് ആണ് ഇത് ഇതേ ഒരു സൈൻ സിഗ്നേച്ചർ കിട്ടുക നമുക്ക്. അപ്പോൾ ഒന്നിലെ വില്ലേജ് ഓഫീസറുടെ അടുത്ത് എത്രയും പെട്ടെന്ന് പോവുക, അല്ലെങ്കിൽ നേരെ തഹസിൽദാരുടെ അടുത്ത് പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാം. ഓക്കെ, താങ്ക് യു.